സ്വാഗതം. വീഡിയോ ആദ്യം കാണുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കിട്ടാലോ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് വീട്ടിൽ ഇരുന്ന് തന്നെ എങ്ങനെയാണ് സോൾഡറിങ് ഉണ്ടാക്കാം. നമുക്കിതിന് ആവശ്യമുള്ള സാധനങ്ങൾ നമുക്ക് പരിചയപ്പെടാം. 5 വോൾട്ടേജിനുള്ള അഡാപ്റ്റർ, ഒരു പെൻസില്, ഒരു ബ്ലേഡ്, പിന്നെ ഒരു സാധാ വയർ. നമുക്ക് ചെയ്താലോ. നമുക്ക് ഈ പെൻസിൽ ബ്ലേഡ് കൊണ്ട് നമുക്ക് ഇവിടെ എന്തൊക്കെ ചെത്താം. കുട്ടികൾ ചെയ്യുന്നത് മാതാപിതാക്കളിൽ ചെയ്യേണ്ടതാണ്. കൈ മുറിയാതെ നിങ്ങൾ നോക്കിക്കോണം. പെൻസിലിൻ്റെ ഭാഗം എത്ര ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി ഇന്ന് ഈ കോപ്പർ വയറിൻ്റെ ചെമ്പ് കയർ നമുക്ക് എടുക്കാം. നമുക്ക് ഈ ചെമ്പ് വള്ളി നമുക്കിനി എങ്ങനെ എടുക്കണമെന്ന് നോക്കാം. ഗൈസ്, നമ്മൾ ചെമ്പ് വള്ളി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെൻസിലായിട്ട് ഷെയ്ഡ് ചെയ്ത് ഇറക്കി വയ്ക്കണം. നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുണ്ട്. കണ്ട, ഇത്രയാണ് നമ്മൾ ഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ചെമ്പ് നൂല് നമുക്ക് ഇതിലോട്ട് കെട്ടാം. ഫ്രണ്ട്സ്, നമ്മൾ ചെമ്പ് അമ്മിയിൽ കെട്ടാൻ പോയാണ്. നമ്മൾ ഒരു ചെമ്പ് കെട്ടി. ഇനി നമുക്ക് അടുത്ത ചെമ്പ് നൂല് നമുക്ക് കെട്ടാം. ഗൈസ്, നമ്മൾ ചെറുതായിട്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഗൈസ്, നമ്മൾ ഇത്രയും കെട്ടിയിട്ടുണ്ട്. ഇത്രയും ഭാഗം നമ്മൾ ചെറുതായിട്ട് ഇത്രയും വിട്ടിട്ടുണ്ട്. അടുത്ത പണി എന്ന് വെച്ചാൽ നമുക്ക് ഈ അഡാപ്റ്ററിൻ്റെ ഈ പെൻസിലിൻ്റെ ഇത് നമുക്ക് ഇവിടെ ജോയിൻ്റ് ചെയ്ത് വയ്ക്കാം. ഇനി കണക്ട് ചെയ്യാം.
ഗൈസ് നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഗൈസ് നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ചെന്ന് നമുക്കിനി കണ്ടി കൊടുക്കണ അടുത്ത പണി. ഇനി നമുക്കിത് പരീക്ഷിച്ച് നോക്കാം. നമ്മൾ ബോട്ടിൽ വെക്കുക, പുക പോകണമെന്നില്ലേ. ഇനി നമുക്കിത് ഇങ്ങനെ കുത്തിക്കാം. ഗൈസ് കയറിയതുണ്ടോ? ഇത്രയുള്ള സിമ്പിൾ കാര്യമാണ്. എല്ലാവരും ചെയ്യേണ്ട എളുപ്പമുള്ള കാര്യമാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് കൊടുക്കുക, ഇഷ്ടപ്പെട്ടില്ല ഒന്നും ചെയ്യേണ്ട. ദിസ് ഈസ് മീ നന്ദു AR.